Participants. Oh, where Hello, you? sir. Yes, dear. First 1 to 29 questions अनेले कड़कनो लवडे. Okay, अब हम total 29 question आए रखी. मेरे अंगले मरे number ना तेरा तो बंद हो आवा. Don't worry. Okay, thank you for pointing out that. Thank you, sir. I really appreciate you. So, can we start? Yes, sir. Before going to start, नमले इन्दर discuss ही इन्दर, अलग लाय इन्दर नमले question ले बच्चे की ना topic. Basic facts about Kerala yaana nammude samsthanamaya keralathine kurichulla basic facts aanu nammal kaiyna usile indiye kurichulla basic facts aayirunnu nammal kandathu innu nammal discuss cheynathu keralathine kurichulla basic facts aanu appo ellavarum oru penayum book okke eduthu aduthottu vechekkanam arinjodatha points okke onnu note cheya okay so we are going to start here comes your first question. Here comes your first question. New slogan of Kerala Tourism. New slogan of Kerala Tourism. Kerala. Sir, any reload? No, I have not done. Net India. 4 sec, 3 second, 2 second, 1 second. 41 पेर आंसर मेजोरिटी आंसर गोल्ड सोन कंट्री लोगो आ स्लोगन मारीट नम्मुडे न्यू स्लोगन स्लोगन केरला टूरिज्म स्लोगन मणसून टूरिज्म हेल्थी टूरिज्म मणसून टूरिज्म हेल्थी टूरिज्म पेर करेक्ट आखिरी कुछ तेल नमुक इंफर्मेश कलो इन अू स्लोग फोर केरला टूरिज्म मणसून टूरिज्म हेल्थी टूरिज्म अब फास्ट भगत भगत ओके सो वि आर् मूविंग ऑन टू द नेक्स्ट क्वेश्चन प्रवीण सर आर पार्टिसिपेंट्स एक्सेप्ट सो वि आर् मूविंग ऑन टू द नेक्स्ट क्वेश्चन. Here comes your second question. Total number of assembly seats in Kerala. Time up. ഏറ്റവും കൂടുതൽ ആളുകൾ എൻട്രി ചെയ്തിരിക്കുന്നത് 141 ആണ് പക്ഷേ കറക്റ്റ് ആൻസർ 140 ആണ് 140 ആണ് ടോട്ടൽ സീറ്റുകളുടെ എണ്ണം അസംബ്ലി സീറ്റുകളുടെ ടോട്ടൽ എണ്ണം 140 ആണ് പക്ഷേ നമുക്ക് 141 എംഎൽഎ മാർ ഉണ്ടാവും കാരണം ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് നോമിനേറ്റഡ് സീറ്റ് ആണ് ആരാണ് നോമിനേറ്റ് ചെയ്യുന്നത് ई क्वेश्चन ऐसी फास्ट मीनाक्षी कॉन्ग्रैट्स अब डिस्कशन कंटिन्यू सीट मतलब अलग अडीशनल प्लस वण नूटावे नॉमिनेट गवर्नर फ्रॉम एंग्लो इंडियन कम्युनिटी अल नॉमिनेट सो अब टोटल नंबर ऑफ एमएलए चोदी नूटी नापति टोटल नंबर ऑफ असेंबली सीट्स आने के लिए 140 है ना तो हमले फैक्ट्स अबाउट इंडिया डिस्कस किए थे हमले पढ़ने इरुन्नु 17th लोकसभा का स्पीकर आ रहा है इरुन्नु 17th लोकसभा स्पीकर आ रहा है इरुन्नु करेक्ट आंसर ओम बिरले आ इरुन्नु अब हमारे नले विले केरला नियमसभा स्पीकर आ रहा है ना श्रेय आ
വെരി ഗുഡ്, എക്സലന്റ് എക്സലന്റ്. ശ്രേയ ഫിഫ്ത് സ്റ്റാൻഡേർഡിലാണല്ലേ പഠിക്കുന്നത്? വെരി ഗുഡ് മോളെ, വെരി ഗുഡ്, കീപ് റോക്കിംഗ് കീപ്. വെരി ഗുഡ്, ഐ റിയലി അപ്രീഷിയേറ്റ് യു. അപ്പോ നമ്മുടെ ഫസ്റ്റ് സ്പീക്കർ എന്ന് പറയുന്നത് ആർ ശങ്കര നാരായണൻ തമ്പിയാണ്. എക്സലന്റ്. സോ വി ആർ മൂവിംഗ് ഓൺ ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. Number of cantonments in Kerala. Number of cantonments in Kerala. Number of cantonments in Kerala. കറക്റ്റ് ആൻസർ 15 പേര് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു കന്റോൺമെന്റേ ഉള്ളൂ. മിലിറ്ററി ഒക്കുപ്പൈഡ് ഏരിയ ആണ് കേട്ടോ, മിലിറ്ററി ഒക്കുപ്പൈഡ് ഏരിയ ആണ്. പെർമനന്റ് റെസിഡൻഷ്യൽ സെക്ഷൻ ആണ്, മിലിറ്ററി പ്രസൻസും ഉണ്ടാവും. അതേതാണ് എന്നറിയാമോ? കണ്ണൂർ. വെരി ഗുഡ്, വെരി ഗുഡ്, എക്സലന്റ് എക്സലന്റ്. കണ്ണൂരാണ്. കണ്ണൂരാണ്. കണ്ണൂരാണ്, കണ്ണൂരാണ്. വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്. സോ അത് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ആരാണ് നമുക്ക് നോക്കാം. സ്ലാറ്റൻ ആരാണ് എന്ന് എനിക്ക് വ്യക്തമാവുന്നില്ല. സ്ലാറ്റൻ. ഓക്കെ, അമലാണ് സാറേ. അമലാണ്, തെറ്റാണ് സാർ. അമലാണോ ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്? ആണ് അല്ലേ? ഓക്കെ ഓക്കെ, സോറി സോറി, ഐ അക്സെപ്റ്റ് മിസ്റ്റേക്ക്. അമൽ, അമൽ പാഡൻ മീ. അമൽ ദിലീപ് ആണ് അത് ഫാസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്തിരിക്കുന്നത്. അമൽ ദിലീപ് സെക്കൻഡ് പ്ലേസ് ആണ്. സ്ലാറ്റൻ, ഫൈൻ. അപ്പൊ നമ്മള് നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, കന്റോൺമെന്റ് അല്ലേ. അപ്പൊ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇന്ത്യയിൽ മൊത്തം എത്ര കന്റോൺമെന്റ് ഉണ്ട് നിങ്ങൾക്കറിയോ? ഇന്ത്യയിൽ മൊത്തം എത്ര കന്റോൺമെന്റ് ഉണ്ടെന്ന് അറിയോ? ഇന്ത്യയിൽ മൊത്തം 62 കന്റോൺമെന്റുകളാണ് ഉള്ളത്. അതിൽ കേരളത്തിൽ ഒരെണ്ണേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എത്ര കോർപ്പറേഷൻസാ ഉള്ളത്? കേരളത്തിൽ എത്ര കോർപ്പറേഷനുകളാണുള്ളത്? വെരി ഗുഡ്, വെരി ഗുഡ്. ആറ് കോർപ്പറേഷനുകളാണുള്ളത്. ആറ് കോർപ്പറേഷനുകളാണ് കേരളത്തിൽ മൊത്തം ഉള്ളത്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കൊല്ലം, തൃശൂർ, കണ്ണൂർ. ഓക്കെ, ആറ് കോർപ്പറേഷനുകളാണ്. അങ്ങനെയാണെങ്കിൽ മുനിസിപ്പാലിറ്റി മൊത്തം എത്ര എണ്ണം ഉണ്ട്? 87 മുനിസിപ്പാലിറ്റികളാണ് ഉള്ളത്. അപ്പോ നമ്മുടെ കുറെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ അവർക്കും ഈ ക്വിസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അവർ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, അവർക്കൊരു ഗൂഗിൾ പേജിൽ കയറിയിട്ട് www.menti.com എൻട്രി ചെയ്യുക. അപ്പോൾ ഒരു കോഡ് ചോദിക്കും. ആ കോഡ് ഇതാണ്, 720187. 720187. അപ്പൊ അതിൽ കയറുക. അതുവഴി അവർക്കും ഈ ക്വിസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. വി ആർ മൂവിംഗ് ഓൺ ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സോ ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ബി റെഡി. Your question. Netherland of Kerala. Netherland of Kerala. കേരളത്തിന്റെ നെതർലാൻഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? പിന്നെ ആരും ഗൂഗിൾ ഒന്നും ചെയ്യരുത്, ജെന്യൂൻ ആയിട്ട് ആൻസർ ചെയ്യ. നെതർലാൻഡ് ഓഫ് കേരള. കുട്ടനാട്. അപ്പൊ അതിനകത്ത് ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, റാണിപുരം. കണ്ടോ, 8 റാണിപുരം ചെയ്തിട്ടുണ്ട്, കാസർഗോഡ് ജില്ലയിലെ റാണിപുരം. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അതിനെ അറിയപ്പെടുന്നത് ഊട്ടി ഓഫ് കേരള എന്നാണ്. കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്നതാണ് റാണിപുരം, കാസർഗോഡ് ജില്ലയിലെ റാണിപുരം. നെതർലാൻഡ് എന്നറിയപ്പെടുന്നത് നമ്മുടെ കുട്ടനാടാണ്. ഓക്കെ, സോ ഫാസ്റ്റ് ആയിട്ട് ആരാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. അഗൈൻ ഐ തിങ്ക് മുഹമ്മദ് അഹാൻ. മുഹമ്മദ് അഹാൻ, മുഹമ്മദ് അഹാൻ ആണ്. നമ്മുടെ മുഹമ്മദ് ഷാൻ അല്ലല്ലോ. മുഹമ്മദ്, സോ ഇറ്റ് ഈസ് നോട്ട് മൈ മിസ്റ്റേക്ക്, ഇറ്റ്സ് യുവർ മിസ്റ്റേക്ക്. ഓക്കെ ഓക്കെ, മുഹമ്മദ് ഷാൻ. മുഹമ്മദ് ഷാൻ ആണ് അത് ഫാസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്തിരിക്കുന്നത്. വെരി ഗുഡ്. സോ വി ആർ മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. ദ ഫസ്റ്റ് കോളേജ് ഇൻ കേരള, കേരളത്തിലെ ആദ്യത്തെ കോളേജ്. ദ ഫസ്റ്റ് കോളേജ് ഇൻ കേരള, ഫസ്റ്റ് കോളേജ് ഇൻ കേരള. ഗൂഗിൾ ചെയ്യരുത്, പെട്ടെന്ന് ആൻസർ എഴുതുക. ഇനി 4 സെക്കൻഡ്, 3 സെക്കൻഡ്, 2 സെക്കൻഡ്, 1 സെക്കൻഡ് ടൈം ഓഫ്. The right answer is CMS College. CMS College. 26 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. CMS College ആണ് കേരളത്തിലെ ആദ്യത്തെ കോളേജ്. കേരളത്തിലെ ആദ്യത്തെ പ്രസ്സും CMS പ്രസ് തന്നെയാണ്. CMS പ്രസ് ആണ് കേരളത്തിലെ ആദ്യത്തെ പ്രസ്. അതുപോലെ CMS College ആണ് ആദ്യത്തെ കോളേജ്. 26 പേരിൽ ആരാണ് ഫാസ്റ്റായിട്ട് ആൻസർ ചെയ്തിരിക്കുന്നത്? ഭദ്ര നേരത്തെ സെക്കൻഡ് പൊസിഷൻ ഉണ്ടായിരുന്നു. മീനാക്ഷിയാണ് ഫാസ്റ്റായിട്ട് ആൻസർ ചെയ്തിരിക്കുന്നത്. വെരി ഗുഡ്, കീപ് ഗോയിങ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്ലേസിൽ നിൽക്കുന്ന അമൽദീപ് ആണ്, ഫോളോഡ് ബൈ മുഹമ്മദ് ഷാൻ. തേർഡ് പ്ലേസ് ഭദ്ര, ഫോർത്ത് പ്ലേസ് നവമി, ഫിഫ്ത് നിതിൻ രാജ്, സിക്സ് ലെന, followed by Navasri, Meenakshi, Ammu, Hannaviya. Okay, appo nammal paranjathu Keralathile aadyathe college aayirunnu enna njan oru karyam kooda choichote. Keralathile aadyathe private college edaanu ariyavunnavaru onnu unmute cheyittu parayavo? TKM aanu. Excellent, excellent. Kollam jillayile TKM college aanu Keralathile aadyathe private college. Very good, keep going, keep going. So here comes your next question. Here comes your next question, the most interesting one. The longest drive beach in Asia. The longest drive-in beach in Asia. The longest drive-in beach. നമുക്ക് വണ്ടിയെ ഓടിച്ചു പോവാം. ആ ഷോറിൽ കൂടെ നമുക്ക് വണ്ടി ഓടിച്ചു പോവാം. In Asia. So time up. The right answer is Muzhuppilangadi. 26 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. വെരി ഗുഡ്. മുഴുപ്പിലങ്ങാടി ബീച്ചാണ് ദ ലോങ്സ്റ്റ് ഡ്രൈവിംഗ് ബീച്ച് എന്നറിയപ്പെടുന്നത്. ഇത് നമ്മുടെ തലശ്ശേരി കണ്ണൂർ ഹൈവേയുടെ പാരലായിട്ടാണ് ഇത് വരുന്നത്. തലശ്ശേരി കണ്ണൂർ ഹൈവേയുടെ പാരലായിട്ടാണ് വരുന്നത്. എപ്പോഴെങ്കിലും പാരന്റ്സ് ഒക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ മസ്റ്റ് ആയിട്ടും മുഴുപ്പിലങ്ങാടി ബീച്ച് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് ഫാസ്റ്റായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ മുഹമ്മദ് ഷാൻ ആണ്. വെരി ഗുഡ്. പിന്നെ നമ്മുടെ മുഴുപ്പിലങ്ങാടി ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ BBC വേൾഡിലെ തന്നെ top 6 ബീച്ചിൽ ഒന്നായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് മുഴുപ്പിലങ്ങാടി ബീച്ചാണ്. BBC top 6 ഇപ്പൊ നിങ്ങൾ UPSC ഒക്കെ ഇന്റർവ്യൂവിനൊക്കെ പോവാണ് ഈ റീജിയനിൽ നിന്നാണെങ്കിൽ, തലശ്ശേരി കണ്ണൂർ റീജിയനിൽ നിന്നൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യാവുന്ന നല്ലൊരു ക്വസ്റ്റ്യനാണ്. കാരണം വേൾഡ് ലെവലിൽ തന്നെ top 6 ഒന്നാണ് ഏഷ്യയിലെ ഫസ്റ്റ്. ഓക്കെ, മുഴുപ്പിലങ്ങാടി ബീച്ച് പാരന്റ്സുമായിട്ട് പോവുകയാണെങ്കിൽ മസ്റ്റ് ആയിട്ടും വിസിറ്റ് ചെയ്യണം. തലശ്ശേരി കണ്ണൂർ ഹൈവേക്ക് ഏതാണ് പോയിട്ടുണ്ട്. വെരി ഗുഡ്, വെരി ഗുഡ്. അറൗണ്ട് ഒരു 5.5 kilometers ആണ് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സാറേ കേൾക്കുന്നോ? സാറേ ആ കേൾക്കുന്നുണ്ട്. അതിലേ നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് ആരോ ലീഡർ ബോർഡിലേക്ക് വന്നിട്ടുണ്ട്, ഒന്ന് ഇപ്പൊ ഒന്ന് മെൻഷൻ ചെയ്യണേ. ചീഫ് ആർക്കിടെക്ട് ഓഫ് മുല്ലപ്പെരിയാർദാ. ചീഫ് ആർക്കിടെക്ട് ഓഫ് മുല്ലപ്പെരിയാർദാ. ചീഫ് ആർക്കിടെക്ട് ഓഫ് മുല്ലപ്പെരിയാർദാ. ദ റൈറ്റ് ആൻസർ ഈസ് ജോൺ പെനി ക്യുക്ക്. ജോൺ പെനി ക്യുക്ക് ആണ് നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ ചീഫ് ആർക്കിടെക്ട്. മുല്ലപ്പെരിയാറിന്റെ ചീഫ് ആർക്കിടെക്ട് ജോൺ പെനി ക്യുക്ക് ആണ്. ആരാണ് ഫാസ്റ്റ് ആയിട്ട് ചെയ്തത് നോക്കാം. ആരാണ് ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ദേവനന്ദ. വെരി ഗുഡ്. ദേവനന്ദയാണ് അത് ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ലീഡർ ബോർഡ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് മുഹമ്മദ് ഷാൻ ഉണ്ട്, ഫോളോഡ് ബൈ അമൽ ദിലീപ്, നിതിൻ രാജ്, നവശ്രീ, മീനാക്ഷി, നവമി, അസബ്, ലെന, സുജി, ദേവനന്ദ. ലെന കഡ്രാക്സ്,
ലെന നമ്മുടെ ഫേസ്ബുക്കിലൂടെ കയറിയിട്ടുണ്ട്. ഐ തിങ്ക് സുജി ഓൾസോ. ഓക്കെ കണ്ടാക്ട്സ്. അപ്പോൾ ബാക്കി ഫേസ്ബുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും www.menti.com വഴി ക്വിസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. കോഡ് എന്ന് പറഞ്ഞാൽ 720187 ആണ്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ചീഫ് ആർക്കിടെക്ട് ഓഫ് മുല്ലപ്പെരിയാർ ഡാമാണ്. അപ്പോൾ നമുക്ക് ഈ ഡാം കൺസ്ട്രക്ട് ചെയ്യുന്നതിന് ഒരു വിദേശ രാജ്യത്തിന്റെ സഹായം കൂടി കിട്ടിയിട്ടുണ്ട്. അത് ഏത് രാജ്യമാണെന്ന് അറിയോ? ഒരു വിദേശ രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മളിത്. അല്ല മോളെ, ഇറ്റ്സ് കാനഡ. കാനഡ, കാനഡ റൈറ്റ് ആൻസർ. കാനഡയാണ്, കാനഡയാണ്. അപ്പോ നമ്മുടെ സുപ്രീം കോടതി ലേറ്റസ്റ്റ് ആയിട്ട് മുല്ലപ്പെരിയാർ ഡാമിന്റെ സേഫ്റ്റി പഠിക്കാനായിട്ട് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ പേരറിയാവൂ? സുപ്രീം കോടതി മുല്ലപ്പെരിയാറിന്റെ സേഫ്റ്റി പഠിക്കാനായിട്ട് ഒരു ലേറ്റസ്റ്റ് കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ പേരറിയോ? അതിന്റെ പേരിതാണ്, ജസ്റ്റിസ് AS ആനന്ദ് കമ്മിറ്റി. ജസ്റ്റിസ് AS ആനന്ദ് കമ്മിറ്റി. ജസ്റ്റിസ് AS ആനന്ദ് കമ്മിറ്റിയാണ് ഇപ്പൊ മുല്ലപ്പെരിയാറിന്റെ സേഫ്റ്റി പഠിക്കാനായിട്ട് സുപ്രീം കോടതി അപ്പോയിന്റ് ചെയ്തത്. ഓക്കെ, ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാമിന് അല്ലെങ്കിൽ ആ സ്ഥലത്തിന് മുല്ലപ്പെരിയാർ എന്ന പേര് വന്ന എങ്ങനെയാണെന്നറിയോ? ഈ ഡാം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് മുല്ലയാറും പെരിയാറിന്റെയും മീറ്റിംഗ് പ്ലേസിലാണ് നമ്മൾ ഈ ഡാം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. മുല്ലയാറും പെരിയാറും, മുല്ലയാറിന്റെയും പെരിയാറിന്റെയും മീറ്റിംഗ് പ്ലേസിലാണ് നമ്മൾ ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ദാറ്റ്സ് വൈ ഇറ്റ് ഈസ് കോൾഡ് മുല്ലപ്പെരിയാർ. ഓക്കെ, സോ വി ആർ മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒഫീഷ്യൽ ബേർഡ് ഓഫ് കേരള. ഒഫീഷ്യൽ ബേർഡ് ഓഫ് കേരള. ഒഫീഷ്യൽ ബേർഡ് ഓഫ് കേരള. നമ്മൾ ഇന്ത്യയുടെ ഒഫീഷ്യൽ ബേർഡിനെ കണ്ടതാണ്, കേരളത്തിന്റെ ഒഫീഷ്യൽ ബേർഡ്. ദ റൈറ്റ് ആൻസർ ഈസ് ദ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ. മല്ലമുഴക്കി വേഴാമ്പലം എന്ന് പറയും. ദ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ ആണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒഫീഷ്യൽ ബേർഡ്. അപ്പൊ ഈ ബുദ്ധമയൂരി എന്തുവാ? ബുദ്ധമയൂരി ഇതിനകത്തൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എക്സലന്റ്, എക്സലന്റ്. ബുദ്ധമയൂരി ആണ് നമ്മുടെ ഒഫീഷ്യൽ ബട്ടർഫ്ലൈ. ഒഫീഷ്യൽ, അതെ അതെ, ഒഫീഷ്യൽ ബട്ടർഫ്ലൈ ആണ് ബുദ്ധമയൂരി. ദെൻ ഗോൾഡൻ ഷവർ എന്താണ്? ഗോൾഡൻ ഫ്ലവർ. കണിക്കൊന്ന. വെരി ഗുഡ്, വെരി ഗുഡ്. നമ്മുടെ കണിക്കൊന്നയാണ് ഗോൾഡൻ ഷവർ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഒഫീഷ്യൽ ഫ്ലവർ ആണ്. എന്നാ ഒഫീഷ്യൽ ഫിഷ് ഏതാ? കരിമീൻ. കരിമീൻ. വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്. ഐ റിയലി അപ്രീഷിയേറ്റ് യു. അപ്പൊ നമ്മുടെ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിസിപ്പൻറ്റ് 52 ആണ്. നേരത്തെ ക്വസ്റ്റ്യൻ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്തിരിക്കുന്ന ആരാ നമുക്ക് നോക്കാം. ഐ തിങ്ക് ഇറ്റ്സ് അഗെയിൻ മീനാക്ഷി. മീനാക്ഷി, വെരി ഗുഡ്. അപ്പോൾ ലീഡർ ബോർഡിൽ നമുക്ക് പുതിയതായിട്ട് മേഘ്ന മോഹൻ, പുതിയതായിട്ട് മേഘ്ന മോഹൻ എൻട്രി ചെയ്തിട്ടുണ്ട്. കൃപ എൽസ ഫിലിപ്പ്, ആ പേരിനെ എവിടെ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ കൃഷിയുടെ സിസ്റ്റർ ആണെന്ന് തോന്നുന്നു. വെരി ഗുഡ്, കൃപ എൽസ ഫിലിപ്പ് എൻട്രി ചെയ്തിട്ടുണ്ട്. ദെൻ നവശ്രീ പുതിയ ആളാണ്. അമ്മു, സുജി ഫോർത്ത് പ്ലേസിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും ഫസ്റ്റ് പ്ലേസ് മുഹമ്മദ് ഷാന് തന്നെയാണ്. ദെൻ വി ആർ മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വി ആർ മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇറ്റ്സ് എ ഗുഡ് ക്വസ്റ്റ്യൻ. കേരള ഒഫീഷ്യൽ ലാംഗ്വേജ് ഓത്ത് ഇൻ മലയാളം വാസ് റിട്ടൺ ബൈ. കേരള ഒഫീഷ്യൽ ലാംഗ്വേജ് ഓത്ത് ഇൻ മലയാളം വാസ് റിട്ടൺ ബൈ. മലയാളത്തിലുള്ള നമ്മുടെ പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ടൈം അപ്പ്. ദ റൈറ്റ് ആൻസർ ഈസ് എം ടി വാസുദേവൻ നായർ. എം ടി വാസുദേവൻ നായർ. ഞാൻ ഇട്ടിരുന്ന ഒരു ട്രക്കിൽ എല്ലാവരും വീണിട്ടുണ്ട്. തകഴി ശിവശങ്കരപ്പിള്ള 21 പേര് ആ ട്രാപ്പിൽ വീണു. ബട്ട് ദ റൈറ്റ് ആൻസർ ഈസ് എം ടി വാസുദേവൻ നായർ.
ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ആരാന്ന് നോക്കാം. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ആരാന്ന് നോക്കാം. സോ ശ്രേയ ലീഡർ ബോർഡ് കയറിയിട്ടുണ്ട്. ശ്രേയ വെരി ഗുഡ്, ശ്രേയ ലീഡർ ബോർഡിൽ കയറിയിട്ടുണ്ട്. ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് നവമിയാണ്. നവമി, നവമി, വെരി ഗുഡ് നവമി. നിതിൻ രാജ് ശ്രേയ ലീഡർ ബോർഡിൽ കയറിയിട്ടുണ്ട്, വെരി ഗുഡ്. അപ്പോ ആ മലയാളത്തിലുള്ള ഓത്ത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? എം ടി വാസുദേവൻ നായർ സാറിന്റെ മലയാളത്തിലുള്ള മാതൃഭാഷയിലുള്ള ഓത്ത് പ്രതിജ്ഞ എന്താണെന്നുള്ളത്? എന്റെ ഭാഷ എന്റെ വീടാണ്, എന്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എന്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എന്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏതു നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ ഭാഷയിലാണ്, എന്റെ ഭാഷ ഞാൻ തന്നെയാണ്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് എം ടി വാസുദേവൻ നായർ സാറ് ആ ഒരു ഓത്ത് എഴുതിയിട്ടുള്ളത്. ഓക്കെ, താങ്ക് യു. ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ജെൻഡർ റേഷ്യോ ഓഫ് കേരള, ജെൻഡർ റേഷ്യോ ഓഫ് കേരള, ജെൻഡർ റേഷ്യോ ഓഫ് കേരള, വെരി ഈസി വൺ. ജെൻഡർ റേഷ്യോ ഓഫ് കേരള 47 പേർ ആൻസർ ചെയ്തു, 49 പേർ ആൻസർ ചെയ്തു. ടൈം ഔട്ട്, ടൈം ഔട്ട്. അറൗണ്ട് 60 എബോ പാർട്ടിസിപ്പേറ്റ് ഉണ്ടായിരുന്നു, അതിൽ 49 പേരെ ആൻസർ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. ഞാൻ ഒന്നുകൂടെ പറയുന്നു, www.menti.com വഴിയാണ് നമുക്ക് കയറാനുള്ളത്. അപ്പൊ കൊടുക്കാനുള്ള കോഡ് എന്ന് പറഞ്ഞാൽ 720187 ആണ്. വിട്ടുപോയിട്ടുള്ളവർക്ക് കറക്റ്റ് ചെയ്യാം. സോ ദ റൈറ്റ് ആൻസർ ഈസ് 1084/100. ജെൻഡർ റേഷ്യോ എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ അനുപാതമാണ്. അപ്പൊ ആദ്യം വരേണ്ടത് സ്ത്രീകളുടെ എണ്ണമാണ്. അപ്പോ 1084:1000 ആണ്. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ആരാ നമുക്ക് നോക്കാം. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് അഗെയിൻ ഇറ്റ്സ് നവമി, അഗെയിൻ ഇറ്റ്സ് നവമി. അപ്പോൾ ലീഡർ ബോർഡിൽ സെക്കൻഡ് പ്ലേസിൽ നവശ്രീ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് മുഹമ്മദ് ഷാൻ തന്നെയാണ്. കുറെ നേരമായിട്ട് ലീഡർ ബോർഡിൽ മുഹമ്മദ് ഷാൻ തന്നെയാണ്. വെരി ഗുഡ്, കീപ് ഗോയിങ്. സെക്കൻഡ് പൊസിഷൻ നവശ്രീയാണ്. തേർഡ് നവമി, ദെൻ ദേവനന്ദ, ദെൻ ശ്രേയ, അമൽ ദിലീപ്, സുജി, കൃപ, എൽസ, ഫിലിപ്, മീനാക്ഷി, അശ്മി. അശ്മി വീണ്ടും കയറി വരുന്നുണ്ട്, വെരി ഗുഡ്. നമ്മുടെ ഒരു വിന്നറാണ് അശ്മി. അപ്പോ കേരളത്തിന്റെ ജെൻഡർ റേഷ്യോ അല്ലെങ്കിൽ സ്ത്രീ പുരുഷ അനുപാതം നമ്മൾ കണ്ടു 1084/1000 ആണ്. എങ്കിൽ ഇന്ത്യയുടെ ജെൻഡർ റേഷ്യോ എത്രയാണ്? ഇന്ത്യയുടെ ജെൻഡർ റേഷ്യോ 924/1000, 924/1000 ആണ് ഇന്ത്യയുടെ ജെൻഡർ റേഷ്യോ, കേട്ടോ. സോ വി ആർ മൂവിംഗ് ഓൺ ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. കേരള ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ദ ഫസ്റ്റ് ഇന്ത്യൻ സ്റ്റേറ്റ് സോറി ഓക്കെ ദ ഫസ്റ്റ് ഇന്ത്യൻ സ്റ്റേറ്റ് ടു സെറ്റ് അപ്പ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി. The first Indian state to set up disaster management authority. It's none other than Kerala. നമ്മൾ എപ്പോഴും പറയാറുണ്ട് കേരള മോഡൽ അല്ലേ, നമ്മുടെ ഈ കൊറോണയുടെ സമയത്ത്. കേരളയാണ് കറക്റ്റ് ആൻസർ, അത് ക്വസ്റ്റിനകത്ത് വന്നൊരു എറർ ആണ്. സോ വി ക്യാൻ മൂവ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നോ ഇഷ്യൂ, ഡോണ്ട് വറി. അപ്പൊ ആ പോയിന്റ് ആർക്കും കിട്ടുന്നില്ല, ബട്ട് ദി റൈറ്റ് ആൻസർ ഈസ് കേരള. സുഖഹരിണിപുരം വാസ് ദി ഓൾഡ് നെയിം ഓഫ് വിച്ച് പ്ലേസ് ഇൻ കേരള? സുഖഹരിണിപുരം, സുഖഹരിണിപുരം, സുഖഹരിണപുരം, സോറി, സുഖഹരിണപുരം ഏത് സ്ഥലത്തിന്റെ പഴയ പേരാണ്?
The right answer is 23 പേര് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. വെരി ഗുഡ്. കിളിമാനൂർ, തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ എന്ന സ്ഥലത്തിന്റെ പഴയ പേരായിരുന്നു അത്. അതിൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ആരാ നമുക്ക് നോക്കാം. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ഗണേഷ് പിള്ളൈ. ഗണേഷ് പിള്ളൈ, വെരി ഗുഡ്. ഗണേഷ് പിള്ളൈ. അപ്പൊ നമ്മള് കിളിമാനൂരിന്റെ പഴയ പേര് കേട്ടു അല്ലെ. അങ്ങനെയാണെങ്കിൽ ചേർത്തലയുടെ പഴയ പേരറിയോ? ചേർത്തല എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പഴയ പേര് അറിയാമോ? കരപ്പുറം എന്നാണ്. കരപ്പുറം, കരപ്പുറം എന്നാണ് ചേർത്തല എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പഴയ പേര്. അമ്പലപ്പുഴയുടെ പഴയ പേര് അറിയോ? അമ്പലപ്പുഴയുടെ പഴയ പേര്, ഓൾഡ് നെയിം, ചെമ്പകശ്ശേരി എന്നാണ്. ചെമ്പകശ്ശേരി, അമ്പലപ്പുഴയുടെ പഴയ പേര് ചെമ്പകശ്ശേരി എന്നാണ്. പറഞ്ഞോളൂ, പറഞ്ഞോളൂ. സാർ, എനിക്ക് ആൻസർ അയക്കാൻ പറ്റുന്നില്ല. അതല്ല സാറി, അത് എനിക്ക് എങ്ങനെയാന്ന് അറിയില്ല. പ്രവീൺ ഒന്ന് അസിസ്റ്റ് ചെയ്യണേ. പ്രവീൺ ഒന്ന് അസിസ്റ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ സാറേ. കായംകുളത്തിന്റെ, കായംകുളത്തിന്റെ പഴയ പേരെന്ന് പറയുന്നത് ഓടനാടാണ്. കായംകുളത്തിന്റെ പഴയ പേര് ഓടനാടാണ്. ചെങ്ങന്നൂരിന്റെ പഴയ പേര് ഷോണാദ്രി. ചെങ്ങന്നൂരിന്റെ പഴയ പേര് ഷോണാദ്രി എന്നാണ്. ചെങ്ങന്നൂരിന്റെ പഴയ പേര് ഷോണാദ്രി എന്നാണ്. സോ വി ആർ മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വി ആർ മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഹിയർ കംസ്. കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് കേരള. കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് കേരള. നമ്മുടെ ഫേസ്ബുക്ക് വഴി കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. www.menti.com ൽ കയറിയാൽ മതി. അതിൽ കയറുമ്പോൾ ഒരു കോഡ് ചോദിക്കും. കോഡ് ഇതാണ്, 720187. എൻട്രി ചെയ്യുക, ധൈര്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. സോ കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് കേരള, 43 ആളുകൾ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. തൃശ്ശൂർ, ദ റൈറ്റ് ആൻസർ. അപ്പോൾ ആറന്മുള എന്താണ്? പത്തനംതിട്ടയുടെ കൾച്ചറൽ ക്യാപിറ്റൽ ആണ് ആറന്മുള. പത്തനംതിട്ട ജില്ലയുടെ കൾച്ചറൽ ക്യാപിറ്റൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന സ്ഥലമാണ് ആറന്മുള. അതുപോലെ ആലപ്പുഴയുടെ കൾച്ചറൽ ക്യാപിറ്റൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന സ്ഥലമാണ് അമ്പലപ്പുഴ. ആലപ്പുഴ ജില്ലയുടെ കൾച്ചറൽ ക്യാപിറ്റൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്ഥലമാണ് അമ്പലപ്പുഴ. അതുപോലെ കാസർഗോഡിന്റെ കൾച്ചറൽ ക്യാപിറ്റൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന സ്ഥലമാണ് നീലേശ്വരം. അപ്പോ തൃശ്ശൂർ ആൻസർ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്താരാ നമുക്ക് നോക്കാം. പുതിയ ആരെങ്കിലും ലീഡർ ബോർഡിൽ കയറുന്നുണ്ടോ നോക്കാം. അത് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷിയാണ് ഏറ്റവും ഫാസ്റ്റ് ആയി ചെയ്തിരിക്കുന്നത്. അപ്പോ 10th പ്ലേസിൽ മീനാക്ഷി എത്തിയിട്ടുണ്ട്. 9th ശ്രേയ, 8th നവമി, ദെൻ ഫസ്റ്റ് പ്ലേസ് ഇപ്പോഴും മുഹമ്മദ് ഷാൻ തന്നെയാണ്, ഫോളോഡ് ബൈ നവശ്രീ, അമൽ ദിലീപ്, കൃപ, എൽസ, ഫിലിപ്, സുജി, ദേവനന്ദ, അശ്മി, നവമി. ഓക്കെ, സോ വി ആർ മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഡിസ്ട്രിക്ട് ഹാവിംഗ് ഹൈയസ്റ്റ് റെയിൻഫോൾ ഇൻ കേരള. ഡിസ്ട്രിക്ട് ഹാവിംഗ് ഹൈയസ്റ്റ് റെയിൻഫോൾ ഇൻ കേരള. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? ഡിസ്ട്രിക്ട് ഹാവിംഗ് ഹൈയസ്റ്റ് റെയിൻഫോൾ ഇൻ കേരള. എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, തിരുവനന്തപുരം. സോ ദ റൈറ്റ് ആൻസർ ഈസ്, അയ്യോ ഒരുപാട് പേര് തെറ്റിച്ചല്ലോ. കോഴിക്കോടാണ് റൈറ്റ് ആൻസർ. കോഴിക്കോടാണ് റൈറ്റ് ആൻസർ. നമ്മൾ ജോഗ്രഫി പഠിക്കുന്ന സമയത്ത് ITCZ ഷിഫ്റ്റ് ഓർത്താൽ മതിയാവും. കോഴിക്കോടിന്റെ മുകളിൽ കൂടെയാണ് നമ്മുടെ ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ പാസ് ചെയ്ത് പോകുന്നത്. ITCZ ഷിഫ്റ്റില് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ സൂര്യപ്രകാശം അടിക്കുന്ന സമയത്ത് ITCZ മുകളിലോട്ട് വരും. അപ്പോൾ ഇക്വേറ്റഡ് ടൈപ്പ് ക്ലൈമറ്റ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നത് കോഴിക്കോടാണ്. ഓക്കെ, ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ആരാ നോക്കാം. ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ഐ തിങ്ക് ഇറ്റ്സ് നവമി. യെസ് റൈറ്റ്, നവമി.
നവമിയാണ് അത് ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നവമി ഫോർത്ത് പൊസിഷനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? ഏറ്റവും കുറവ് മഴ പാലക്കാട്. എക്സലന്റ്. തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം ഏതാണ്? ലക്കിടി. നോ, ഇറ്റ്സ് നേര്യമംഗലം. എറണാകുളം ജില്ലയിലെ നേര്യമംഗലമാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലം. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം എവിടെയാണ് ഇൻ കേരള? അത് ചിന്നാറാണ്. ചിന്നാർ, ഇടുക്കി ജില്ലയിലെ ചിന്നാറാണ് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന കേരളത്തിലെ സ്ഥലം. ഓക്കെ, സോ വി ആർ മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. A district having highest literacy rate in Kerala. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല ഏതാണ്? ടൈം 3, 2, 1. അക്ഷരനഗരിയാണ് റൈറ്റ് ആൻസർ. ഏതാണത്? കോട്ടയം. കോട്ടയമാണ് ഏറ്റവും കൂടുതൽ ലിറ്ററസി ഉള്ളത്. കോട്ടയത്തിന്റെ ലിറ്ററസി റേറ്റ് എന്ന് പറഞ്ഞാൽ 97.2% ആണ്. 97.2% ആണ്. 97.2% ഏറ്റവും ലീസ്റ്റ് ലിറ്ററസി റേറ്റ്. വയനാട്. പാലക്കാട്. പാലക്കാട്, വെരി ഗുഡ്. പാലക്കാടാണ് ഏറ്റവും ലീസ്റ്റ് ലിറ്ററസി ഉള്ളത്. പാലക്കാടാണ് പെർസെൻറ്റേജ് 88.49% ആണ്. 88.49% ആണ് പാലക്കാടിന്റെ ലിറ്ററസി റേഷ്യോ. സോ 17 പേരിൽ ആരാണ് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തത്? കമോൺ കമോൺ കമോൺ. ഐ തിങ്ക് ഇറ്റ്സ് അഗെയിൻ മുഹമ്മദ് ഷാൻ. കൺട്രാസ് മുഹമ്മദ് ഷാൻ. മുഹമ്മദ് ഷാൻ ഇപ്പോഴും ഫസ്റ്റ് പ്ലേസ്. അതേ കണക്ക് തന്നെ എത്ര ക്വസ്റ്റിനായിട്ടും വിട്ടുകൊടുക്കാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവാണ് മിടുക്കൻ. വെരി ഗുഡ്. ഐ റിയലി നോ, ഐ റിയലി അപ്രീഷിയേറ്റ് യു. കമോൺ, കീപ് ഗോയിങ്. അഭിറാം എ ജി ലീഡർബോർഡിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ 2 തവണത്തെ ചാമ്പ്യൻ ആണ് അഭിറാം എ ജി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഡിസ്ട്രിക്ട് ഹാവിംഗ് ഹൈയസ്റ്റ് ലിറ്ററസി റേറ്റ് ഇൻ ഇന്ത്യ. ഡിസ്ട്രിക്ട് ഹാവിംഗ് ഹൈയസ്റ്റ് ലിറ്ററസി റേറ്റ് ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലിറ്ററസി റേറ്റ് ഉള്ള ജില്ല. ഹലോ സാർ, എനിക്ക് വന്ന ക്വസ്റ്റ്യൻ തന്നെ പിന്നെ വന്നോണ്ടിരിക്കുന്നു സാറേ. ആ, സ്കിപ്പ് ചെയ്ത് ഒന്ന് റീലോഡ് ചെയ്യൂ. ആ, ഓക്കേ. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ ലിറ്ററസി റേറ്റ് ഇന്ത്യയാണ് ചോദിച്ചത്. അയ്യോ, 31 പേര് ട്രാപ്പ് ഇട്ടതിൽ സെറ്റ് ചെയ്ത് വീണു. 31 പേര് കോട്ടയം. ഇറ്റ്സ് റോങ്. ദ റൈറ്റ് ആൻസർ ഈസ് സേർഷിപ്പ്. സേർഷിപ്പ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലിറ്ററസി റേറ്റ് ഉള്ള ജില്ല എന്ന് പറയുന്നത് സേർഷിപ്പ് ആണ്. സേർഷിപ്പ് ഏത് സംസ്ഥാനത്താണെന്നറിയോ? അത് മിസോറാമിലാണ്. മിസോറാം. നമുക്ക് കോട്ടയത്തിന് 97.21% ആണെങ്കിൽ മിസോറാമിന് 97.91% ആണ്. 97.9, അതായത് ഒരു 0.7 കൂടുതലുണ്ട്. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തത് ആരാ നമുക്ക് നോക്കാം. ഐ തിങ്ക് ഇറ്റ്സ് ശ്രേയ. വെരി ഗുഡ്. ശ്രേയ ആണ് ഇത് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ദെൻ സെക്കൻഡ് ഹൈയസ്റ്റ് ലിറ്ററസി ഡിസ്ട്രിക്ട് ഇൻ ഇന്ത്യ ഏതാണെന്നറിയോ? സെക്കൻഡ് പ്ലേസ് ആർക്കാണെന്നറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലിറ്ററസി റേറ്റ് ഏതാണ്? നോ, ഇറ്റ് ഈസ് ഐസ്വാൾ. അഗെയിൻ മിസോറാം. മിസോറാമിലെ ഐസ്വാൾ ആണ്. അവിടുത്തെ ലിറ്ററസി റേറ്റ് എന്ന് പറഞ്ഞാൽ 97.8 ആണ്. തേർഡ് ആർക്കാണെന്നറിയോ? തേർഡ് ഏത് ഡിസ്ട്രിക്ട് ആണെന്നറിയോ? തേർഡ്? വെരി ഗുഡ്, വെരി ഗുഡ്. മാഹിയാണ്. എനിക്ക് തോന്നുന്നു ശ്രേയാണെന്ന് തോന്നുന്നു ആൻസർ പറയുന്നത്. മാഹിയാണ് തേർഡ്. ഫോർത്ത് ആണ് കോട്ടയം. അപ്പോ കേരളത്തിൽ ഫസ്റ്റ് കോട്ടയമാണ്. ഇന്ത്യ എടുക്കുകയാണെങ്കിൽ കോട്ടയത്തിന്റെ പൊസിഷൻ ഫോർത്ത് ആണ്. ഇന്ത്യ എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് സേർച്ചിപ്പ്, ഫോളോഡ് ബൈ ഐസ്വാൾ, ഫോളോഡ് ബൈ മാഹി. ഓക്കെ, സോ വി ആർ മൂവിംഗ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
we are moving on to the next question. Here comes your next question. First dowry free village in Kerala. Sreedhana illatha കേരളത്തിലെ ആദ്യത്തെ വില്ലേജ്. ദ റൈറ്റ് ആൻസർ ഈസ്, അവിടെ ഒരു തേക്ക് മ്യൂസിയം ഒക്കെ ഉണ്ട് അല്ലെ, ജി ഐ ടാഗ് ഇട്ടിട്ടുള്ള തേക്കൊക്കെ അവിടെ നിന്നുണ്ട്. ഇറ്റ്സ് നിലമ്പൂർ. നിലമ്പൂർ. 20 പേര് മാത്രമാണ് കറക്റ്റ് ആൻസർ ചെയ്തത് ഔട്ട് ഓഫ് 50. അതിൽ ഫാസ്റ്റ് ആയിട്ട് ചെയ്ത ആരാ നമുക്ക് നോക്കാം. അതിൽ ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ഐ തിങ്ക് ഇറ്റ്സ് ആദിത്യൻ. ആദിത്യൻ ലീഡർബോർഡിലോട്ട് വന്നിട്ടുണ്ട്. ആദിത്യനാണത് ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. വെരി ഗുഡ്. സോ ഹിയർ കംസ് യുവർ 18 ക്വസ്റ്റ്യൻ. ഹിയർ കംസ് യുവർ 18 ക്വസ്റ്റ്യൻ. ഫസ്റ്റ് വുമൺ പോലീസ് സ്റ്റേഷൻ ഇൻ ഏഷ്യ. അയ്യോ, ഫസ്റ്റ് വുമൺ പോലീസ് സ്റ്റേഷൻ ഇൻ ഏഷ്യ. ഏഷ്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ. ഏഷ്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ അത് കേരളത്തിലാണ്. ദാറ്റ് ടു ഇനാഗുറേറ്റഡ് ഇൻ 1973. 1973 ഇനാഗുറേറ്റ് ചെയ്തതാണ് ബൈ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി. എവിടെയാ? കോഴിക്കോട്. ദ ഫേസ്റ്റ് വുമൺ പോലീസ് സ്റ്റേഷൻ ഇൻ ഏഷ്യ കോഴിക്കോടാണ്. നമുക്ക് കേരളീയർക്കും കോഴിക്കോടുള്ളവർക്കും അങ്ങേയറ്റം അഭിമാനത്തോടുകൂടി പറയാവുന്നതാണ്. അത് നമ്മള് ഇനാഗുറേറ്റ് ചെയ്തത് 1973. അത് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്തിരിക്കുന്നത് കൃപ എൽസ ഫിലിപ്പ്. കൺഗ്രാറ്റ്സ് കൃപ. കൃപ എൽസ ഫിലിപ്പാണ് ആൻസർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനും നമ്മുടെ ഈ ക്വിസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ് www.menti.com കയറുക, കോഡ് എൻ്റർ ചെയ്യുക 720187. ഓക്കെ. സോ അപ്പൊ നമ്മൾ കണ്ടത് ഫസ്റ്റ് വുമൺ പോലീസ് സ്റ്റേഷൻ ഇൻ ഏഷ്യ. അങ്ങനെയാണ് ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? തീരദേശ പോലീസ് സ്റ്റേഷൻ എക്സൽ കൊല്ലം ജില്ലയിലെ നീണ്ടകരയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? ഗുരുവായൂർ. ഗുരുവായൂരാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് പോലീസ് സ്റ്റേഷൻ എവിടെയാണ് ഇൻ കേരളത്തിലെ? ത്രിവാൻഡ്രത്ത്. ഏത് പോലീസ് സ്റ്റേഷൻ ഫസ്റ്റ് കമ്പ്യൂട്ടറൈസ്ഡ് പോലീസ് സ്റ്റേഷൻ? ആറ്റിങ്ങലിലെ നഗരൂർ ആണ്. നഗരൂർ. ആറ്റിങ്ങലിലെ നഗരൂർ ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ കൂടെ. ഫസ്റ്റ് പോലീസ് മ്യൂസിയം ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് മ്യൂസിയം എവിടെയാണ്? അതിന്റെ സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയം ആണ് നമ്മുടെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ. സർദാർ വല്ലഭ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനകത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, സോ വി ആർ മൂവിങ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ടെമ്പിൾ നോൺ ആസ് മ്യൂറൽ പഗോഡ ഓഫ് കേരള. മ്യൂറൽ പഗോഡ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് ഏത് ക്ഷേത്രമാണ്? ഏത് ക്ഷേത്രത്തിനെയാണ് മ്യൂറൽ പഗോഡ ഓഫ് കേരള എന്നറിയപ്പെടുന്നത്? സോ ദ റൈറ്റ് ആൻസർ ഈസ് ദ റിച്ചസ്റ്റ് ആൻഡ് ദ വെൽത്തിയസ്റ്റ് ടെമ്പിൾ ഇൻ ദ വേൾഡ്, പത്മനാഭ സ്വാമി ടെമ്പിൾ. അതിനെ തന്നെയാണ് മ്യൂറൽ പഗോഡ എന്നും അറിയപ്പെടുന്നത്. 22 പേരാണ് കറക്റ്റ് ആൻസർ തന്നിരിക്കുന്നത്. അതിൽ ആരാണ് ഫാസ്റ്റ്, ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്? അയ്യോ, ലീഡർ ബോർഡിലുള്ള കുറെ ആളുകൾ തെറ്റിച്ചല്ലോ. ദേവനന്ദ. വെരി ഗുഡ്. ദേവനന്ദയാണ് അത് ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ക്വസ്റ്റ്യൻ തെറ്റിയപ്പോ നമ്മുടെ മുഹമ്മദ് ഷാൻ ഫോർത്ത് പ്ലേസിലോട്ട് പോയി. മീനാക്ഷി ഫസ്റ്റ് പ്ലേസ് വന്നു. ദേവനന്ദ സെക്കൻഡ് പ്ലേസ് വന്നു. 10th പൊസിഷനിൽ ഇപ്പോഴും ശ്രേയ ഉണ്ട്. കീപ് ഗോയിങ്. സോ മ്യൂറൽ പഗോഡ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് എങ്കിൽ ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്ന ഏത് ക്ഷേത്രമാണ്? ദക്ഷിണ ദ്വാരക. ഗുരുവായൂർ. ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്നത് ഗുരുവായൂരാണ്
എങ്കിൽ ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് കേരളത്തിലെ ഏത് ക്ഷേത്രമാണ്? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. അവിടുത്തെ പാൽപ്പായസം ശ്രേയ അമ്പലപ്പുഴ പായസം കേരളമാണ് എങ്കിൽ കേരളത്തിലെ പഴനി ഏതാണ്? കേരള പഴനി എന്നറിയപ്പെടുന്ന ഏതാണ്? നമ്മുടെ മണ്ണാറശാല പോകുന്ന വഴിക്കാണ്. വെരി ഗുഡ്, വെരി ഗുഡ്. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് കേരളത്തിലെ പഴനി എന്നറിയപ്പെടുന്നത്. വൺ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മ്യൂറൽ പഗോഡ പത്മനാഭ സ്വാമി ക്ഷേത്രമാണെങ്കിൽ ബ്രാസ് പഗോഡ ഏതാണ്? പറയുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. അല്ല, പഗോഡ പത്മനാഭ സ്വാമി ക്ഷേത്രമാണെങ്കിൽ ബ്രാസ് പഗോഡ ഏത് ക്ഷേത്രമാണ്? ടൈം ഓഫ്. ഇനി പറയണ്ട, തിരുവനങ്ങാട് ശ്രീരാമകൃഷ്ണ ക്ഷേത്രമാണ്. ശ്രീരാമക്ഷേത്രമാണ് തിരുവനങ്ങാട്, അത് കണ്ണൂർ ജില്ലയിലാണ്. തിരുവനങ്ങാട് ശ്രീരാമക്ഷേത്രത്തിനെയാണ് ബ്രാസ് പഗോഡ എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. ഓക്കെ, തിരുവനങ്ങാട് ശ്രീരാമക്ഷേത്രം. ഓക്കെ, സോ വി ആർ ഗോയിങ് ഓൺ ടു ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു മസ്റ്റ് നോ ക്വസ്റ്റ്യൻ തന്നെയാണിത്. ഹിയർ കംസ്, ഹു ഡിസൈൻഡ് കേരള സെക്രട്ടേറിയറ്റ്? കേരള സെക്രട്ടേറിയറ്റിന്റെ ശില്പി അല്ലെങ്കിൽ ഡിസൈനർ ആരാണ്? ആരാണ് കേരള സെക്രട്ടേറിയറ്റിന്റെ ശില്പി? 60 പാർട്ടിസിപ്പൻസിൽ അധികം ഉള്ളതിൽ 45 പേര് മാത്രമേ ആൻസർ ചെയ്തിട്ടുള്ളൂ. ആൻഡ് ദ റൈറ്റ് ആൻസർ ഈസ് വില്യം ബാർട്ടൺ. കറക്റ്റ് ആൻസർ ആണ് വില്യം ബാർട്ടൺ. അപ്പോൾ ഇതിനകത്ത് വേറൊരു പേര് കിടക്കുന്നുണ്ടല്ലോ, സാപ്പിർ ഈസോ. അതാരാണ് സാപ്പിർ ഈസോ? കൊല്ലം നഗരത്തിന്റെ ശില്പി. എക്സലന്റ്. നമ്മൾ ഇപ്പോ ഇരിക്കുന്ന കൊല്ലം നഗരത്തിന്റെ ശില്പിയാണ് സാപ്പിർ ഈസോ. അതിനോടാത്തവർ മസ്റ്റ് ആയിട്ട് നോട്ട് ചെയ്യുക, സാപ്പിർ ഈസോയാണ് കൊല്ലം നഗരത്തിന്റെ ശില്പി. അപ്പൊ കെ കെ നായരോ പത്തനംതിട്ട. നവമി, എക്സലന്റ് നവമി. പത്തനംതിട്ട ജില്ലയുടെ ശില്പിയാണ് കെ കെ നായർ. അതുപോലെ ആലപ്പുഴ ജില്ല ഡെവലപ്പ് ചെയ്തത് രാജാ കേശവദാസാണ്. രാജാ കേശവദാസാണ് ആലപ്പുഴ ജില്ല ഡെവലപ്പ് ചെയ്തത്. സോ വില്യം ബാർട്ടൺ, എത്ര പേർ വില്യം ബാർട്ടൺ ഫാസ്റ്റ് ആയിട്ട് ചെയ്തത് ആരാണ്? 26 ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തത് ആരാണ്? എനിക്ക് തോന്നുന്നു വീണ്ടും ലീഡർ ബോർഡിൽ ദേവനന്ദ. മുഹമ്മദ് ഷാൻ തേർഡ് പ്ലേസ് എത്തി, ദേവനന്ദയാണ് ഫാസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്തിരിക്കുന്നത്. ദേവനന്ദ സെക്കൻഡ് പൊസിഷൻ, ഫസ്റ്റ് പൊസിഷൻ ഇപ്പോഴും മീനാക്ഷി തന്നെയാണ്. സുജി വീണ്ടും ലീഡർ ബോർഡിൽ പ്രസൻസ് അറിയിച്ചിട്ടുണ്ട്. കൃപ, എൽസ, ഫിലിപ്, നവശ്രീ, നിതിൻ രാജ്, അശ്മി, ശ്രേയ, അഖിലസ്. അഖിലസ് പുതിയ മെമ്പർ ആണ് ലീഡർ ബോർഡിലേക്ക്. എല്ലാവർക്കും അറിയാവുന്ന വിഷ്ണയാണ് അല്ലെ, ദ ബ്രാൻഡ് അംബാസിഡർ ഓഫ് ജഡായു നേച്ചർ പാർക്ക്, ചടയമംഗലം, കൊല്ലം. ബ്രാൻഡ് അംബാസിഡർ ഓഫ് ജഡായു നേച്ചർ പാർക്ക്, മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, സുരേഷ് ഗോപി. ആരാണ്? ദ റൈറ്റ് ആൻസർ ഈസ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയാണ് ജഡായു നേച്ചർ പാർക്കിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഇപ്പൊ മമ്മൂട്ടി എന്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ്? മേക്ക് ഇൻ കേരള. മേക്ക് ഇൻ കേരളയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ് മമ്മൂട്ടി. മേക്ക് ഇൻ കേരള. അപ്പൊ നമ്മുടെ ഈ ജഡായു പാറ ഡിസൈൻ ചെയ്ത ആരാന്നറിയോ? രാജീവ് അഞ്ചലാണ് ജഡായു പാറ ഡിസൈൻ ചെയ്തത്. ഇറ്റ് ഈസ് നോൺ ആസ് ദ ലാർജസ്റ്റ് ബേർഡ് സ്കൾപ്ചർ ഇൻ ദ വേൾഡ്. Largest bird sculpture in the world. Okay. So, 16 എത്ര പേർ അല്ല ആരാണ് ഫാസ്റ്റ് ആയിട്ട് ചെയ്തത്? 16 ആരാണ് ഫാസ്റ്റ് ആയിട്ട് ചെയ്തത്? അഖിൽ എസ്. അഖിൽ എസ് ആണ് ഫാസ്റ്റസ്റ്റ്. അഖിലസ്, കൺഗ്രാറ്റ്സ് അഖിൽ എസ്. ദേവനന്ദയാണ് ലീഡർ ബോർഡിൽ ഇപ്പൊ ഫസ്റ്റ് പ്ലേസ്. So we are going on to the next question. Here comes your next question.
എ റിവർ നോൺ ആസ് എ ലൈഫ് ലൈൻ ഓഫ് കേരള. കേരളത്തിന്റെ ലൈഫ് ലൈൻ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ലൈഫ് ലൈൻ ഓഫ് കേരള. പമ്പ, പെരിയാർ, ഭാരതപ്പുഴ, ചാലിയാർ, ഇതിൽ ഏത് റിവറിനെയാണ് ലൈഫ് ലൈൻ ഓഫ് കേരള? ടൈം ഔട്ട്. The right answer is Periyar. പെരിയാറിനെയാണ് നമ്മൾ ലൈഫ് ലൈൻ ഓഫ് കേരള എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ തന്നെ ലോങ്സ്റ്റ് റിവറും പെരിയാർ തന്നെയാണ്. 244 kilometers ആണ് പെരിയാറിന്റെ ലെങ്ത്. 244 kilometers പെരിയാർ. അപ്പോ ഗിഫ്റ്റ് ഓഫ് പമ്പ എന്നറിയപ്പെടുന്ന ഏത് സ്ഥലത്തിനാണ് അറിയൂ? കുട്ടനാട്. എക്സലന്റ്, കുട്ടനാട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ ഗംഗ ആരാണ്? കേരളത്തിന്റെ ഗംഗ ഭാരതപ്പുഴ. വെരി ഗുഡ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? ചാലിയാർ. പമ്പയല്ല, ചാലിയാർ. അങ്ങനെയാണെങ്കിൽ ചാലിയാറിനെ മലിനമാക്കിയ ഒരു കമ്പനിയുണ്ട്, ആ കമ്പനിയുടെ പേരറിയോ? അല്ല മാവൂർ ഗോളിയാർ റയോൺസ്. മാവൂർ ഗോളിയോർ റയോൺസ്. മാവൂർ ഗ്വാളിയോർ റയോൺസ് ആണ് ചാലിയാറിനെ ഇത്രയും പൊല്യൂട്ടഡ് ആക്കിയത്. മാവൂർ ഗോളിയോർ റയോൺസ്. ഔട്ട് ഓഫ് 26, ഹൂ ഇസ് ദ ഫാസ്റ്റസ്റ്റ്? ഔട്ട് ഓഫ് 26, ഹൂ ഈസ് ദ ഫാസ്റ്റസ്റ്റ്? ആരാണ്? I think it's Muhammad Shan. No, Meenakshi. Meenakshi is the fastest. But Muhammad Shan is in the first position. Let it under, followed by Navasri, Meenakshi, Nitin Raj, Suji. Very good. So we are moving on to the next question. Kollam jilla. Okay. Lake known as Gateway to the Backwaters of Kerala. Lake known as Gateway to the Backwaters of Kerala. Gateway to the Backwaters of Kerala. ഏതാണ്? ഏത് ലേക്കിനെയാണ് അങ്ങനെ അറിയപ്പെടുന്നത്? Gateway to the Backwaters of Kerala. Time. The right answer is ഏതാണ്? അഷ്ടമുടി ലേക്ക് ആണ്. അഷ്ടമുടി ലേക്ക് ആണ്. Out of 60, 23 പേർ. 23 പേർ. Who is the fastest? ആരാണ്? നമുക്ക് നോക്കാം. It's അമൽ ദിലീപ്, I think. Yes, അമൽ ദിലീപ്. അമൽ ദിലീപ് ആണ് ഫാസ്റ്റസ്റ്റ്. നമ്മളെ അഷ്ടമുടി, ഈ അഷ്ടമുടിക്ക് എന്തുകൊണ്ടാണ് ആ പേര് വന്നത് നിങ്ങൾക്കറിയോ? അഷ്ടമുടിക്ക് മൊത്തം എട്ട് ബ്രാഞ്ചുകളാണുള്ളത്. എട്ട് ബ്രാഞ്ചുകൾ, എട്ട് മുടികൾ, എട്ട് ബ്രാഞ്ചുകളാണുള്ളത്. ആ എട്ട് ബ്രാഞ്ചും ഒന്നിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ എട്ട് കായലുകൾ, അതിന്റെ സംഗമമാണ് അഷ്ടമുടി. അത് ഏതൊക്കെ കായലുകളാണെന്ന് ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോവാം. ആശ്രാമം കായൽ, കുരിപ്പുഴ കായൽ, കല്ലട കായൽ, മഞ്ഞപ്പടം കായൽ, മുക്കാടൻ കായൽ, പെരുമൺ കായൽ, കണ്ടച്ചിറ കായൽ, കാഞ്ഞിരോട്ട് കായൽ. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഒന്ന്, ആശ്രാമം കായൽ, കുരിപ്പുഴ കായൽ, കല്ലട കായൽ, മഞ്ഞപ്പടം കായൽ, മുക്കാടൻ കായൽ, പെരുമൺ കായൽ, കണ്ടച്ചിറ കായൽ, കാഞ്ഞിരോട്ട് കായൽ. ഇതിനകത്ത് കാഞ്ഞിരോട്ട് കായലിലെ കരിമീൻ നല്ല ഫേമസ് ആട്ടോ, കാഞ്ഞിരോട്ട് കായലിലെ. ഇന്ത്യയിലെ ലാർജസ്റ്റ് വെറ്റ്ലാൻഡ് എക്കോസിസ്റ്റം ഏതാണെന്നറിയോ? ഇന്ത്യയിലെ ലാർജസ്റ്റ് വെറ്റ്ലാൻഡ് എക്കോസിസ്റ്റം, നമ്മൾ ഇതിന്റെ ഓപ്ഷൻ ആയിട്ട് പറഞ്ഞ വേമ്പനാട് ലേക്ക് ആണ് ലാർജസ്റ്റ് വെറ്റ്ലാൻഡ് എക്കോസിസ്റ്റം ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ലാർജസ്റ്റ് വെറ്റ്ലാൻഡ് എക്കോസിസ്റ്റം എന്നറിയപ്പെടുന്നത് വേമ്പനാട് ലേക്ക് ആണ്. അതുപോലെ ലാർജസ്റ്റ് ഫ്രഷ് വാട്ടർ ലേക്ക് ഇൻ കേരള, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്റെ കൃഷ്ണ ഇതല്ല, ശാസ്താംകോട്ട ലേക്കിന്റെ ഷേപ്പ് എന്താണ്? ശാസ്താംകോട്ട ലേക്കിന്റെ ഷേപ്പ് എന്താണ്?
നമ്മുടെ ഇംഗ്ലീഷ് ആൽഫബറ്റ് എഫ് എ ബി സി ഡി ഇ എഫ് ഉണ്ടല്ലോ, എഫിന്റെ ഷേപ്പിലാണ് ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായലിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ക്യൂൻ ഓഫ് ലേക്ക്. ക്യൂൻ ഓഫ് ലേക്ക് അതും എന്ത് തന്നെയാണ്? ശാസ്താംകോട്ടയാണ്. അപ്പോ ഏറ്റവും സ്മോളസ്റ്റ് ഫ്രഷ് വാട്ടർ ലേക്ക് ഏതാണ്? ഏറ്റവും സ്മോളസ്റ്റ് ഫ്രഷ് വാട്ടർ ലേക്ക് വയനാട് ജില്ലയിലാണ്, പൂക്കോട്ട് ലേക്ക്. വയനാട് ജില്ലയിലെ പൂക്കോട്ട് ലേക്കാണ് ഏറ്റവും സ്മോളസ്റ്റ് ഫ്രഷ് വാട്ടർ ലേക്ക്. ഇതിനൊരു പ്രത്യേകതയും കൂടെയുണ്ട്, സീ ലെവലിൽ നിന്ന് ഇത് ഏറ്റവും ഹൈറ്റ് കൂടിയെടുത്താണ് നിൽക്കുന്നത്. 770 meters ഹൈറ്റിലാണ് പൂക്കോട്ട് ലേക്ക് നിൽക്കുന്നത്. 770 meters ഹൈറ്റിൽ. ഓക്കെ, സോ കമ്മിങ് ബാക്ക് വൺസ് അഗൈൻ, കൺഗ്രാറ്റ്സ് അമൽ ദിലീപ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. The only evergreen and virgin forest in Kerala. The only evergreen and virgin forest in Kerala. ഏതാണ്? ഏതാണ്? The right answer is Silent Valley. The right answer is Silent Valley. 26 പേർ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അതിൽ ഹു ഈസ് ദ ഫാസ്റ്റസ്റ്റ്, ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്തിരിക്കുന്ന ആരാ നോക്കാം. ശ്രേയയാണോ? ഐ തിങ്ക് ഇറ്റ്സ് അഗെയിൻ അഖിലസ്. അഖിൽ ആണ് ഫാസ്റ്റസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്തിരിക്കുന്നത്. കൺഗ്രാറ്റ്സ്, വെരി ഗുഡ് അഖിൽ. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമുക്ക് ഈ സൈലന്റ് വാലി എന്നുള്ള പേര് കൊടുത്തത് ആരാന്നറിയോ? ഒരു ബ്രിട്ടീഷുകാരനാണ്. ഹിസ് നെയിം ഈസ് റോബർട്ട് വൈറ്റ്. റോബർട്ട് വൈറ്റ്, റോബർട്ട് വൈറ്റ് ആണ് സൈലന്റ് വാലിക്ക് സൈലന്റ് വാലി എന്ന പേര് കൊടുത്തത്. റോബർട്ട് വൈറ്റ്. സോ ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ദ സാങ്ച്വറി നോൺ ആസ് ഗ്രീൻ ലങ്സ് ഓഫ് കൊച്ചി. The sanctuary known as Green Lungs of Kochi. കൊച്ചിയുടെ ഗ്രീൻ ലങ്സ് എന്നറിയപ്പെടുന്നത് ഈ അടുത്തിടയ്ക്ക് പത്രത്തിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥലമാണ്. ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സ്ഥലം പത്രത്തിലൊക്കെ വന്നത്. KSEB ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. ദ റൈറ്റ് ആൻസർ ഈസ് മംഗളവനം ബേർഡ് സാങ്ച്വറി. 22 പേർ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. മംഗളവനം ബേർഡ് സാങ്ച്വറി ആണ് ഇത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സ്മോളസ്റ്റ് ബേർഡ് സാങ്ച്വറി ആണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സ്മോളസ്റ്റ് ബേർഡ് സാങ്ച്വറിയാണ് മംഗളവനം ബേർഡ് സാങ്ച്വറി. അത് കൂടാതെ സ്മോളസ്റ്റ് മാംഗ്രോവ് ഫോറസ്റ്റുമാണ്. സ്മോളസ്റ്റ് മാംഗ്രോവ് ഫോറസ്റ്റുമാണ്. അപ്പൊ ഇതിനകത്ത് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി അറിയപ്പെടുന്ന പേര് ക്യൂൻ ഓഫ് വെസ്റ്റേൺ ഗാർഡ്സ് എന്നാണ്. നീലക്കുറിഞ്ഞി ഈസ് നോൺ ആസ് ക്യൂൻ ഓഫ് വെസ്റ്റേൺ ഗാർഡ്സ്. Queen of Western Ghats. അപ്പൊ ഈ ശെന്തുരുണി എന്നൊരു പേര് കണ്ടല്ലോ, ശെന്തുരുണി, എനി ഐഡിയ? ശെന്തുരുണി ഏത് ജില്ലയിലാണെന്നറിയോ? കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ്. കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ് ശെന്തുരുണി. ഇതിനൊരു പ്രത്യേകതയുണ്ട്, സെക്കൻഡ് സൈലന്റ് വാലി എന്നറിയപ്പെടുന്നത് ശെന്തുരുണിയാണ്. സെക്കൻഡ് സൈലന്റ് വാലി. അതേപോലെ തന്നെ കേരളത്തിലെ ഏക വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്, തേക്ക് മരം കാണാത്ത, തേക്ക് വൃക്ഷം ഇല്ലാത്ത കേരളത്തിലെ ഏക വൈൽഡ് ലൈഫ് സാങ്ച്വറിയും ശെന്തുരുണിയാണ്. ഓക്കെ, അപ്പോ അടുത്തൊരു വൈൽഡ് ലൈഫിന്റെ പേര് അവിടെ കൊടുത്തിരുന്നു, ചിമ്മിണി. അത് തൃശ്ശൂരാണ്. ചിമ്മിണി അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാല് ബ്ലൂ മോർമൺ. ബ്ലൂ മോർമൺ സെക്കൻഡ് ലാർജസ്റ്റ് ബട്ടർഫ്ലൈ ഇൻ ഇന്ത്യ. ഇവിടെയാണ് നമ്മൾ കാണുന്നത് ബ്ലൂ മോർമൺ, സെക്കൻഡ് ലാർജസ്റ്റ് ബട്ടർഫ്ലൈ. ബ്ലൂ മോർമൺ, MOR MON, ബ്ലൂ മോർമൺ സെക്കൻഡ് ലാർജസ്റ്റ് ബട്ടർഫ്ലൈ ഇൻ ഇന്ത്യ. നമുക്ക് കാണാൻ പറ്റുന്നത് ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ്, തൃശ്ശൂരാണ്. സോ ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സോറി, നമുക്ക് ലീഡർ ബോർഡ് ഒന്ന് നോക്കാം. ലീഡർ ബോർഡ് ഈ ആൻസർ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ആരാണെന്ന് നോക്കാം. ഹു ഈസ് ദ ഫാസ്റ്റസ്റ്റ്? ദ ഫാസ്റ്റസ്റ്റ് ഈസ് സുജി. സുജിയാണ് ഫാസ്റ്റസ്റ്റ്.
സുജി നമ്മുടെ ഫേസ്ബുക്ക് ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു. സുജി കൺഗ്രാറ്റുലേഷൻസ്, വെരി ഗുഡ്, കീപ് ഗോയിങ്. ഫോർത്ത് പ്ലേസിലുണ്ട് സുജി, വെരി ഗുഡ്. സോ ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. Largest private sector hydroelectric power project in Kerala. Largest private sector hydroelectric power project in Kerala. കേരളത്തില് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കെ എസ് ഇ ബി മാത്രമല്ല, പ്രൈവറ്റ് സെക്ടറിലും ഉണ്ട്. അത് ലാർജസ്റ്റ് ആരാണ്? The right answer is കുത്തുങ്കൽ. കുത്തുങ്കലാണ്, മലപ്പുറം ജില്ലയിലെ കുത്തുങ്കലാണ്. ദ റൈറ്റ് ആൻസർ ഈസ് കുത്തുങ്കൽ. 9 പേരും മാത്രമേ കറക്റ്റ് ആക്കിയിട്ടുള്ളൂ. ആ 9 പേരിൽ ആരാണ് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ചെയ്തത് നമുക്ക് നോക്കാം. 9 പേർ. ഫസ്റ്റ്, ദ ഫാസ്റ്റസ് നിതിൻ രാജ്. നിതിൻ രാജ് ആണ് ഫാസ്റ്റസ്, കൺഗ്രാറ്റ്സ്. അപ്പോ നമ്മൾ എല്ലാരും വിചാരിച്ചിരിക്കുന്ന കെ എസ് ഇ ബി മാത്രമേ ഉള്ളൂ ഇലക്ട്രിസിറ്റിയിൽ എന്നല്ല, പ്രൈവറ്റ് സെക്ടർ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഒന്നെന്ന് പറഞ്ഞാൽ കുത്തുങ്കൽ മലപ്പുറമാണ്. ഇത് കൂടാതെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ, ഓൺലി മുനിസിപ്പൽ കോർപ്പറേഷൻ കേരള വിച്ച് ഡിസ്ട്രിബ്യൂട്ട് ഇലക്ട്രിസിറ്റി. ഓൺലി മുനിസിപ്പൽ കോർപ്പറേഷൻ വിച്ച് ഡിസ്ട്രിബ്യൂട്ട് ഇലക്ട്രിസിറ്റി ഇൻ കേരള. തൃശ്ശൂർ. വെരി ഗുഡ്, വെരി ഗുഡ്, തൃശ്ശൂരാണ്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് ഇൻ പ്രൈവറ്റ് സെക്ടർ ഏതാണ്? ഫസ്റ്റ് ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രോജക്ട്, കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക്. എക്സലന്റ്, മണിയാറാണ്. മണിയാർ. അതുപോലെ തന്നെ നമ്മുടെ കണ്ണൻദേവൻ. കണ്ണൻദേവൻ ഈസ് ദ ഓൺലി കമ്പനി വിച്ച് പ്രൊഡ്യൂസ് ഇലക്ട്രിസിറ്റി ഫോർ ദെയർ പ്രൈവറ്റ് യൂസ്. അവരുടെ പ്രൈവറ്റ് യൂസിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത് കണ്ണൻദേവനാണ്, കേട്ടോ. ഓക്കെ, സോ വി ആർ മൂവിംഗ് ഓൺ ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വൺസ് അഗൈൻ കൺഗ്രാറ്റ്സ് നിതിൻ രാജ്. ഇന്തോ നോർവീജിയൻ പ്രോജക്ട് ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ വിച്ച് ഡിസ്ട്രിക്ട് ഓഫ് കേരള? ഇന്തോ നോർവീജിയൻ പ്രോജക്ട് ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ വിച്ച് ഡിസ്ട്രിക്ട് ഓഫ് കേരള? കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഇന്തോ നോർവീജിയൻ പ്രോജക്ട് ഇംപ്ലിമെന്റ് ചെയ്തത്? കേരളത്തിലെ ഏത് ജില്ലയിലാണ്? 12 പേർ മാത്രം റൈറ്റ് ആൻസർ. കൊല്ലം ജില്ലയിലാണ്, നമ്മുടെ കൊല്ലം. കൊല്ലം ജില്ലയിലാണ് ഇന്തോ നോർവീജിയൻ പ്രോജക്ട് ഇംപ്ലിമെന്റ് ചെയ്തത്. കൊല്ലം ജില്ലയിൽ എവിടെ എന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് നോക്കാം ലീഡർ ബോർഡിൽ ഹു ഈസ് ദ ഫാസ്റ്റസ്റ്റ്. ഐ തിങ്ക് ഇറ്റ്സ് മീനാക്ഷി, റൈറ്റ്. മീനാക്ഷിയാണ് ഫാസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്തത്. അതുവഴി മീനാക്ഷി ഫസ്റ്റ് പ്ലേസിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. ഈ നോർവീജിയൻ പ്രോജക്ട് എന്തുമായിട്ട് ബന്ധപ്പെട്ടാന്നറിയോ? കൊല്ലം ജില്ലയിലെ നീണ്ടകരയാണ്. എയിം എന്ന് പറഞ്ഞാൽ മോഡേണൈസേഷൻ ഓഫ് ഫിഷറീസ്. ഫിഷറീസിന്റെ മോഡേണൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. സോ ഹിയർ കംസ് യുവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഡിസ്ട്രിക്ട് വിത്ത് ലീഡിംഗ് പ്രൊഡക്ഷൻ ഓഫ് സീസൺ. District with leading production of season. എള്ള്, ഏറ്റവും കൂടുതൽ എള്ള് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? അവിടെ ആരൊക്കെ ആൻസർ ചോദിക്കുന്നു, ഞാൻ കേൾക്കുന്നുണ്ട് കേട്ടോ. ടൈം ഓഫ്. ദ റൈറ്റ് ആൻസർ ഈസ് അഗെയിൻ നമ്മുടെ കൊല്ലം. ദ റൈറ്റ് ആൻസർ ഈസ് കൊല്ലം. എല്ലാരും ഇടുക്കി വയനാടൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെയാണല്ലോ കൃഷി കൂടുതൽ, അങ്ങനെ തെറ്റിദ്ധരിച്ചു പോന്നു. പക്ഷെ കൊല്ലമാണ്. 7 പേരിൽ ഹു ഈസ് ദ ഫാസ്റ്റസ്റ്റ്? ഐ തിങ്ക് അഗെയിൻ മീനാക്ഷി. യു സ്കോർഡ് മീനാക്ഷി, വെരി ഗുഡ്, കീപ് ഗോയിങ്. അവസാന നിമിഷം ഒരു കുതിരയെ പോലെ മീനാക്ഷി കുതിച്ചു ചാടുകയാണ്. വെരി ഗുഡ്, കീപ് ഗോയിങ്. ഐ തിങ്ക് ദിസ് വിൽ ബി യുവർ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. യാ, ഇറ്റ്സ് യുവർ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. First man-made forest, forest spelling that you boy, sorry. First man-made forest in Kerala. First man-made forest in Kerala. Last question I have to go and do another end of the mistakes. I will go and do it.
മാൻമെയ്ഡ് ഫോറസ്റ്റുകളൊക്കെ ഉണ്ടോ? ഉണ്ടെന്നേ, നമ്മുടെ മിയാവാക്കി പോലെ അഞ്ചു പേരും മാത്രമേ കറക്റ്റ് ആക്കിയിട്ടുള്ളൂ. ദ റൈറ്റ് ആൻസർ ഈസ് കരീം ഫോറസ്റ്റ്. ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം കേട്ടോ, കരീം ഫോറസ്റ്റ്. ഇത് കാസർഗോഡ് ജില്ലയിലാണ് കരീം ഫോറസ്റ്റ്, കേരളത്തിലെ ആദ്യത്തെ മാൻമെയ്ഡ് ഫോറസ്റ്റ് ആണ്. നമ്മുടെ മിയാവാക്കിയൊക്കെ പോലെ മിയാവാക്കി ഇപ്പം കേരളത്തിൽ ആദ്യമായിട്ട് വരുന്നുണ്ട്. ഒരു ജില്ലയിലാണ്, എവിടെയാ? കൊല്ലം ജില്ലയിൽ ആശ്രാമത്ത് മിയാവാക്കിയുടെ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അപ്പൊ അതുപോലെ ഒരു മാൻമെയ്ഡ് ഫോറസ്റ്റ് ആണ് കരീം ഫോറസ്റ്റ്. സോ ഔട്ട് ഓഫ് ഫൈവ്, ഹു ഈസ് ദ ഫാസ്റ്റസ്റ്റ്? ഐ തിങ്ക് ഇറ്റ്സ് അഖിൽ എസ്. അഖിൽ എസ് ആണ് ഫാസ്റ്റസ്റ്റ്. Wow, Akhil, you are the winner. You are the champ of today. ഇന്നത്തെ ക്വിസിന്റെ താരം വിജയി അഖിലാണ്. സെക്കൻഡ് പ്ലേസ് മീനാക്ഷി, തേർഡ് പ്ലേസ് നിധിൻ രാജ്, ഫോർത്ത് പ്ലേസ് സുജി. സുജി കണ്ടാറ്റ്സ്. ദൻ ഫിഫ്ത് മുഹമ്മദ് ഷാൻ, സിക്സ് നവമി, സെവൻ അശ്ര, എയ്റ്റ് നവശ്രീ, nine Devananda, and 10 goes to Kripa Elsa Philip. So congratulations to all winners. Akhil, you rock the show, and let me congratulate Mohammad Shan also. Kanam reward Vishnu bayangal leading aayittu nannana Mohammad Shan. Congratulations Mohammad Shan. Meenakshi, Meenakshi ore sixers adichu alle, fast aayittu answer adichittana Meenakshi keri vannathu. Congratulations. And congratulations to Suji also. So thank you. Thank you so much. So this is Adul Ramesh, Director Photon, signing off. Thank you. Have a nice day. Good night. Bye-bye. Good night, sir. Good night, sir. Good night, sir. Good night, sir. Good night. Good night, sir. Good night. So... Good night, sir. Yeah. So... Good night, sir. If you want to share, if you want to share something with us, you can share. If you want to share something with us, you can share. Praveen sir. Paranga sir. Okay. Akhil. Akhil, how was your experience? I think Akhil left. Okay, Akhil. Akhil left. Akhil commented it. Okay, Akhil. Thank you. So, I think now you can close live. Okay. Live is there. Okay.